മാസ്റ്റർ കെ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോഷൻ ഇൻ എ സ്ട്രേറ്റ് ലൈൻ എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് MCQs ആണ്. റെഡി അല്ലേ? നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, SI യൂണിറ്റ് ഓഫ് വെലോസിറ്റി. വെലോസിറ്റിയുടെ SI യൂണിറ്റ് ആണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. SI യൂണിറ്റ് ഓഫ് വെലോസിറ്റി അറിയാവോ? വെലോസിറ്റി എന്ന് വെച്ചാൽ എന്താ? വെലോസിറ്റി എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അറിയാവോ? ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡ് ബൈ ടൈം ആണല്ലോ. ഡിസ്പ്ലേസ്മെന്റ് യൂണിറ്റ് എന്താ? മീറ്റർ. ടൈമിന്റെ യൂണിറ്റ് എന്താ? സെക്കൻഡ്. അപ്പൊ ആൻസർ എന്തോ കിട്ടും? മീറ്റർ പെർ സെക്കൻഡ്. കിട്ടിയായിരുന്നല്ലോ? കിട്ടിയായിരുന്നോ? പ്രശ്നമുണ്ടോ? എളുപ്പമല്ലേ? സിമ്പിൾ അല്ലേ? അപ്പൊ SI യൂണിറ്റ് ഓഫ് വെലോസിറ്റി ആൻസർ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. SI യൂണിറ്റ് ഓഫ് ആക്സലറേഷൻ ഈസ്. ആക്സലറേഷന്റെ SI യൂണിറ്റ് എന്ത്? ക്വസ്റ്റ്യൻ നോക്കിയേ. ആക്സലറേഷന്റെ SI യൂണിറ്റ് എന്ത്? ആൻസർ കിട്ടിയവരുണ്ടോ? കിട്ടിയവരുണ്ടാവും അല്ലെ? ഒറ്റയടിക്ക് ആൻസർ കിട്ടിയവർ കാണും. നോക്ക്, ആക്സിലറേഷൻ എന്ന് വെച്ചാൽ എന്താ? ആക്സിലറേഷൻ എന്ന് വെച്ചാൽ വെലോസിറ്റി ഡിവൈഡ് ബൈ ടൈം ആണ്. നമുക്ക് എഴുതാം വെലോസിറ്റി ഡിവൈഡ് ബൈ ടൈം. ഓക്കെ, വെലോസിറ്റിയുടെ യൂണിറ്റ് തൊട്ട് തന്നെ പഠിച്ചാൽ എന്താ? മീറ്റർ പെർ സെക്കൻഡ്. ടൈമിന്റെ യൂണിറ്റ് എന്താ? സെക്കൻഡ് അല്ലെ? അപ്പൊ ഇതെന്ത് കിട്ടും? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് കിട്ടും അല്ലെ? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അപ്പൊ SI യൂണിറ്റ് ഓഫ് ആക്സിലറേഷൻ ആൻസർ ഏതാ വരുന്നത്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ചെയ്യുന്ന രീതി മനസ്സിലായല്ലോ? പ്രശ്നമില്ലല്ലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, SI യൂണിറ്റ് ഓഫ് ഡിസ്പ്ലേസ്മെന്റ്. ഡിസ്പ്ലേസ്മെന്റ് SI യൂണിറ്റ് എന്ത്? ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്ന് നമുക്കറിയാലോ. ഡിസ്പ്ലേസ്മെന്റ് അല്ലെ? ഒരു പൊസിഷൻ, മറ്റൊരു പൊസിഷൻ, ശരിയല്ലേ? ഇത് ഇനിഷ്യൽ പൊസിഷൻ, ഇത് ഫൈനൽ പൊസിഷൻ. ശരിയാണോ? ആണോ? ഈ ഇനിഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനും തമ്മിൽ നമ്മൾ വരയ്ക്കുന്ന സ്ട്രേറ്റ് ലൈനാണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് അല്ലെ? ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ എന്താ? ഒരു ലെങ്ത് ആണ് അല്ലെ? ലെങ്തിന്റെ SI യൂണിറ്റ് എന്താ? മീറ്റർ ആണ് അല്ലെ? മീറ്റർ കിട്ടിയല്ലോ. പ്രയാസമില്ലേ? 3 ക്വസ്റ്റ്യൻ നമ്മൾ ചാടപാട ചെയ്ത് കഴിഞ്ഞു. 4ാമത്തെ ക്വസ്റ്റ്യൻ കണ്ടേ? അപ്പൊ നോക്ക്, SI യൂണിറ്റ് ഓഫ് ഡിസ്റ്റൻസ് ഈസ് അല്ലെ? ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താ? ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ എന്താ? ഒരു ലെങ്ത് ആണ്, പെട്ടെന്ന് കിട്ടുന്നത് അല്ലെ? ലെങ്ത് ആണ്. ലെങ്ത് ആണെങ്കിൽ ലെങ്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. പ്രശ്നമില്ല. ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അല്ലെ? SI യൂണിറ്റ് ഓഫ് ലെങ്ത് ഒറ്റയടിക്ക് കിട്ടും. ആൻസർ എന്താ പറയുന്നത്? ഫൂട്ട്, സെന്റിമീറ്റർ, മില്ലിമീറ്റർ, മീറ്റർ അല്ലെ? നമുക്ക് യൂണിറ്റ് ഓഫ് ലെങ്ത് എന്നാണ് ശരിക്കും ക്വസ്റ്റ്യൻ. SI യൂണിറ്റ് എന്നാ പറയുന്നത് കേട്ടോ. യൂണിറ്റ് ഓഫ് ലെങ്തിനകത്ത് വരുന്നതാണ് ഈ സെന്റിമീറ്റർ, മില്ലിമീറ്റർ കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ എങ്ങനെ? SI യൂണിറ്റ് ഓഫ് ലെങ്ത് എന്നാ പറയുന്നത് കേട്ടോ. SI യൂണിറ്റ് ഓഫ് ലെങ്ത്. മീറ്റർ യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ്. ഫൂട്ട് അത് ലെങ്ത്, എല്ലാം ലെങ്ത് ആണ് കേട്ടോ. എല്ലാം ഇവിടെ യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ് കേട്ടോ. എല്ലാം ഇവിടെ യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ്. ഇപ്പൊ ഇവിടെ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പറഞ്ഞത് SI യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ് കേട്ടോ. സെന്റിമീറ്റർ വന്നാലും മില്ലിമീറ്റർ വന്നാലും ഫൂട്ട് വന്നാലും ഒക്കെ എന്ത് തന്നെയാണ്? SI യൂണിറ്റ് ആണ് കേട്ടോ. SI യൂണിറ്റ് ഞാൻ തന്നെ പഠിക്കാം. SI യൂണിറ്റ് ഓഫ് ലെങ്ത് മീറ്റർ. ഓക്കെ, SI യൂണിറ്റ് ഓഫ് ഡിസ്റ്റൻസ് മീറ്റർ, ഡിസ്പ്ലേസ്മെന്റ് മീറ്റർ. കണ്ടോ? ഓക്കെ, പ്രശ്നമില്ലല്ലോ. നോക്ക്, അടുത്ത് നോക്കിയേ ക്വസ്റ്റ്യൻ, ദ ലെങ്ത് ഓഫ് പാത്ത് ട്രാവൽഡ് ബൈ എ ബോഡി അല്ലെ? ഒരു ബോഡി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവാ. അങ്ങനെ പോകുന്ന സമയത്ത് അത് ട്രാവൽ ചെയ്യുന്ന ആ പാത്തിനെ വിളിക്കുന്ന പേരെന്ത്? അല്ലെ? ദ ലെങ്ത് ഓഫ് പാത്ത് ട്രാവൽഡ് ബൈ ബോഡി വിളിക്കുന്ന പേര് ഡിസ്റ്റൻസ്. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ച ഡിസ്റ്റൻസ് അല്ലെ? ഇങ്ങനെ വന്നാലും ഡിസ്റ്റൻസ് ആണ്, ഇങ്ങനെ പോയാലും ഡിസ്റ്റൻസ് ആണ്, ഇങ്ങനെ വന്നാലും ഡിസ്റ്റൻസ് ആണ്, ഇങ്ങനെ വന്നാലും ഡിസ്റ്റൻസ് ആണ് അല്ലെ? ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, ശരിയല്ലേ? അപ്പം ആ ബോഡി സഞ്ചരിക്കുന്ന ആ പാത്തിനെ വിളിക്കുന്ന പേരെന്തോ? ഡിസ്റ്റൻസ്. ഇങ്ങനെയൊക്കെ വരാം. ഡിസ്പ്ലേസ്മെന്റ് ആവുമ്പോൾ എങ്ങനെ വരുന്നത്? സ്ട്രേറ്റ് ലൈൻ ആയിരുന്നു അല്ലെ? ഇനിഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനായിട്ട് വരയ്ക്കുന്ന സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും ഡിസ്പ്ലേസ്മെന്റ്. ക്ലിയർ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രശ്നമില്ലാന്ന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദ സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസ് ഫ്രം ഇനിഷ്യൽ പൊസിഷൻ ടു ഫൈനൽ പൊസിഷൻ. പറഞ്ഞാട്ടെ, നോക്ക്. ഇപ്പം കണ്ട അതേ കാര്യം അല്ലെ? നമ്മൾ ഇവിടുന്ന് ഇവിടെ വരെ പോയി, ഇനിഷ്യൽ പൊസിഷൻ, ഫൈനൽ പൊസിഷൻ അല്ലെ? ഇത് തമ്മിലുള്ള സ്ട്രേറ്റ് ലൈൻ ഏതാ? സ്ട്രേറ്റ് ലൈനെ വിളിക്കുന്ന പേരെന്താ? ഡിസ്പ്ലേസ്മെന്റ്. ശരിയല്ലേ? ആണോ? ആണ്. ഇവർ യാത്ര ചെയ്യുന്ന സ്ട്രേറ്റ് ആയിട്ട് തന്നെയാണെങ്കിൽ അതിനെയും വിളിക്കുന്ന പേരെന്തുവാ? ഡിസ്റ്റൻസ് അല്ലെ? രണ്ടും സ്ട്രേറ്റ് ആയിട്ട് കിടക്കുന്നെങ്കിൽ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റ് ഈ കേസിൽ തുല്യമാണ്. എന്നാൽ ഇതേ കേസിൽ ആൾ ഇങ്ങനെ പോയെന്ന് വിചാരിക്കും, ഇതാണ് ഡിസ്റ്റൻസ്. അപ്പോഴും ഡിസ്പ്ലേസ്മെന്റ് എന്ത് തന്നെയാണ് ഇത്? മനസ്സിലായോ? ഒരു ബോഡി ഇവിടെ നിന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്ത് വേറൊരു പോയിന്റിലെത്തി. ഇനിഷ്യൽ പൊസിഷൻ ഏത്? ഫൈനൽ പൊസിഷൻ. ഡിസ്പ്ലേസ്മെന്റ് എങ്ങനെ കണക്കാക്കാൻ? ഇങ്ങനെ. ഇതായിരിക്കും ഡിസ്റ്റൻസ് ഏതാ? ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കും. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ എന്താ?
ദ സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസ് ഫ്രം ഇനിഷ്യൽ പൊസിഷൻ ടു ഫൈനൽ പൊസിഷൻ. ഇനിഷ്യൽ പൊസിഷൻ ഫൈനൽ പൊസിഷൻ തമ്മിലുള്ള സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരെന്താണ് പറഞ്ഞാട്ടെ? ആ പറഞ്ഞോ, വിളിക്കുന്ന പേര് യെസ് ഡിസ്പ്ലേസ്മെന്റ് ആട്ടോ. ഡിസ്പ്ലേസ്മെന്റ് ക്ലിയർ ആണ്. ആൻസർ ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. വിച്ച് ക്വാണ്ടിറ്റി ഹാസ് മാഗ്നിറ്റ്യൂഡ് ഓൺലി ആൻഡ് നോ ഡയറക്ഷൻ? മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, ഡയറക്ഷൻ ഇല്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, ഡയറക്ഷൻ ഇല്ല. നോക്ക്, നമ്മൾ പഠിച്ചിട്ടുണ്ട് ക്വാണ്ടിറ്റിയെ പ്രധാനമായിട്ട് നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ച പഠിച്ചേക്കുന്നേ. എന്തൊക്കെയാ? വെക്റ്റർ ക്വാണ്ടിറ്റി എന്നും സ്കെയിലാർ ക്വാണ്ടിറ്റി എന്നും എല്ലാവർക്കും അറിയാമോ? സ്കെയിലാർ ക്വാണ്ടിറ്റിക്ക് മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. എന്താണ്? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, മാഗ്നിറ്റ്യൂഡ് ഉള്ളി. എന്നാൽ വെക്റ്റർ ക്വാണ്ടിറ്റിക്ക് എന്തൊക്കെയുണ്ട്? മാഗ്നിറ്റ്യൂഡും ഉണ്ട്, ഡയറക്ഷനും ഉണ്ട്. കേട്ടോ, ഞാൻ ചുരുക്കി എഴുതാണ്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കും. മാഗ്നിറ്റ്യൂഡും ഉണ്ട്, ഡയറക്ഷൻ. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ക്വസ്റ്റ്യൻ എന്താ? ക്വാണ്ടിറ്റി വിച്ച് ഹാസ് മാഗ്നിറ്റ്യൂഡ് ഉള്ളി. മാഗ്നിറ്റ്യൂഡ് മാത്രം ഉള്ളത് ആർക്ക്? ഡയറക്ഷൻ ഇല്ല. ഡയറക്ഷൻ ഇല്ല, അപ്പൊ ഇതൊരു സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. ഇവിടെ നോക്കിയേ, ഡിസ്റ്റൻസ്, ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി, ആക്സലറേഷൻ. മനസ്സിലാക്കണം, പഠിക്കണം. ഇത്രയും ആളുകൾക്ക് എന്തുണ്ട്? ബോത്ത് മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും അല്ലെ? ഇവർ ഇത്ര എന്താണ്? ഇവർ ഇത്രയും വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്. ഇവർക്ക് മാഗ്നിറ്റ്യൂഡും ഉണ്ട്, ഡയറക്ഷനും. ഇവർക്ക് മാഗ്നിറ്റ്യൂഡും ഉണ്ട്, ഡയറക്ഷൻ. ഇവർ ഇത്രയും പേരെന്താണ്? ഇവർ ഇത്രയും പേര് വെക്റ്റർ ക്വാണ്ടിറ്റി. അപ്പം ഇതിനകത്ത് വെക്റ്റർ ക്വാണ്ടിറ്റി അല്ലാത്ത സ്കെയിലാർ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഒരേ ഒരാളുള്ള ഇതാരാണ്? ഡിസ്റ്റൻസ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? ഡിസ്റ്റൻസ്. പിടി കിട്ടിയോ? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ. വിച്ച് ക്വാണ്ടിറ്റി ഹാസ് മാഗ്നിറ്റ്യൂഡ് ഓൺലി ആൻഡ് നോ ഡയറക്ഷൻ? ക്വാണ്ടിറ്റിക്ക് മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ക്വാണ്ടിറ്റി വിളിക്കുന്നത് സ്കെയിലാർ ക്വാണ്ടിറ്റി. അപ്പൊ ഈ കൂട്ടത്തിലെ സ്കെയിലാർ ക്വാണ്ടിറ്റി ആരാന്ന് കണ്ടുപിടിച്ചാൽ മതി. ആൻസർ കിട്ടിയല്ലോ, എളുപ്പമായിരുന്നേ. പ്രശ്നമില്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ ഡിസ്റ്റൻസ് ആട്ടോ. ഓക്കെ, ക്ലിയർ. അടുത്ത ക്വസ്റ്റ്യൻ. എനി ബോഡി ട്രാവൽസ് അലോങ് ഈ സ്ട്രേറ്റ് ലൈൻ. അല്ലെ, ഏതൊരു വസ്തു ആയിക്കോട്ടെ, അത് സ്ട്രേറ്റ് ലൈനിൽ പോവാണ്. ഓക്കെ, ആൻഡ് കംസ് ബാക്ക് ടു സ്റ്റാർട്ടിംഗ് പൊസിഷൻ. സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് തിരിച്ചു വരും. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് വിൽ ബി ഈക്വൽ ടു. ക്വസ്റ്റ്യൻ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കും. ഓക്കെ, ഒരു വസ്തു ആ വസ്തു എ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അല്ലെ, സ്ട്രേറ്റ് ലൈൻ ആയിട്ടാ പോയി. ഇങ്ങോട്ട് പോവാം, അല്ലെ, ഇങ്ങോട്ട് പോവാം, എങ്ങോട്ട് വേണം പോക്കോട്ടെ, കുഴപ്പമില്ല. ഇതാണ് പൊസിഷൻ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് എവിടെയോ പോയി, സ്ട്രേറ്റ് ലൈൻ ആയിട്ടാണ് ട്രാവൽ ചെയ്തത്. തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നു. അപ്പൊ ഇനിഷ്യൽ പൊസിഷൻ എവിടെ? ഇവിടെ തന്നെ. ഫൈനൽ പൊസിഷൻ എവിടെ? അവിടെ തന്നെ. അല്ലെ, അങ്ങോട്ട് പോവുകയും ചെയ്ത് തിരിച്ചു ഇവിടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ വന്ന് നിന്നാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ, ഒരു ബോഡി ട്രാവൽ ചെയ്യുന്ന കേസിൽ ഇനിഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനും ഒന്ന് തന്നെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് 0 ആണ് പറ്റുന്നത്. ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താ? എനി ബോഡി ട്രാവൽസ് അലോങ് എ സ്ട്രേറ്റ് ലൈൻ ആൻഡ് കംസ് ബാക്ക് ടു സ്റ്റാർട്ടിംഗ് പൊസിഷൻ, ഡിസ്പ്ലേസ്മെന്റ് വിൽ ബി ഈക്വൽ ടു. ആൻസർ എന്താണ്? 0. കണ്ണും കൂട്ടി പറഞ്ഞുകൂടായോ? ഡിസ്പ്ലേസ്മെന്റ് 0 ആയിരിക്കും. പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, എന്ന് ചോദിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ. ഡിസ്റ്റൻസ് ട്രാവൽഡ് ഇൻ യൂണിറ്റ് ടൈം. ഡിസ്റ്റൻസ് ആണ്, ഡിസ്റ്റൻസിന്റെ കാര്യമാണ് പറയുന്നത്. എന്താണ് ഡിസ്റ്റൻസിന്റെ കാര്യം പറയുന്നത്? ഡിസ്റ്റൻസിന്റെ കാര്യം പറയുന്നത് യൂണിറ്റ് ടൈമിൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ്. യൂണിറ്റ് ടൈമിൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്ത് വിളിക്കാന്നാണ് ക്വസ്റ്റ്യൻ. യൂണിറ്റ് ടൈമിൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ് വിളിക്കുക എന്താണ്? പറഞ്ഞാട്ടെ. ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം ആണോ? ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം എന്താണ്? അറിയാവോ? ഡിസ്റ്റൻസ് ട്രാവൽഡ് ഇൻ യൂണിറ്റ് ടൈം ആണ്. ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം അതിനെ വിളിക്കുന്ന പേരാണ് സ്പീഡ്. ഇതാണ് സ്പീഡ്. ഓപ്ഷനകത്ത് ഉണ്ടോ? ഓപ്ഷനകത്ത് ഇല്ല. അപ്പൊ ഞാൻ ഇവിടെ വെട്ടിയിട്ട് ഓപ്ഷനകത്ത് ഇല്ല കേട്ടോ. സ്പീഡാണ് ഇതിന്റെ ആൻസർ ആയിട്ട് കേട്ടോ. സ്പീഡ്. ഓക്കെ, അപ്പം ഡിസ്റ്റൻസ് ട്രാവൽ ഇൻ യൂണിറ്റ് ടൈം ആൻസർ എന്താണ്? സ്പീഡാണ് കേട്ടോ. സ്പീഡ്. ക്ലിയർ ആണേ. അടുത്ത ക്വസ്റ്റ്യൻ. ഡിസ്പ്ലേസ്മെന്റ് ട്രാവൽഡ് ഇൻ യൂണിറ്റ്. എന്താണ് ഡിസ്പ്ലേസ്മെന്റ് ട്രാവൽഡ് ഇൻ യൂണിറ്റ് ടൈം? അപ്പം ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ എന്തെന്ന് വരും? ടൈം എന്ന് വരും അല്ലെ. ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം എന്ന് വരും. ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡ് ബൈ ടൈം എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്താണ്? വെലോസിറ്റി ആണ് കേട്ടോ. വെലോസിറ്റി പഠിച്ചിട്ടുള്ളതാണ്. ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്താണ്? വെലോസിറ്റി ആണ്. അപ്പൊ ആൻസർ എന്താ? വെലോസിറ്റി. ക്ലിയർ ആണോ? രണ്ട് ക്വസ്റ്റ്യൻ, നല്ല ക്വസ്റ്റ്യൻ. ഡിസ്റ്റൻസ് ട്രാവൽഡ് ഇൻ യൂണിറ്റ് ടൈം. യൂണിറ്റ് ടൈമിൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേര് സ്പീഡ്. ഓക്കെ, ഇനി ഡിസ്പ്ലേസ്മെന്റ് ആണെങ്കിലോ തിരിഞ്ഞു പോകരുത് കേട്ടോ.
തിരിഞ്ഞു പോകില്ല എന്ന് വിചാരിക്കണേ. യെസ്, യൂണിറ്റ് ടൈമിൽ ട്രാവൽ ചെയ്യുന്ന ഡിസ്പ്ലേസ്മെന്റ് ആണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് വെലോസിറ്റി. ക്ലിയർ? ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇഫ് എ ബോഡി ഇൻ മോഷൻ കവേഴ്സ് ഈക്വൽ ഡിസ്പ്ലേസ്മെന്റ് ഇൻ ഈക്വൽ ഇന്റർവൽസ് ഓഫ് ടൈം. ശരിയല്ലേ? ഓക്കെ, ഒരു ബോഡി മൂവ് ചെയ്യാണ്, ഈക്വൽ ഡിസ്പ്ലേസ്മെന്റ് ആണ് ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ, അല്ലെ? ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഈക്വൽ ഡിസ്പ്ലേസ്മെന്റ് ആണുള്ളതെങ്കിൽ അത്തരം മോഷൻ നമ്മളൊരു പേരിട്ട് വിളിക്കും. എന്താ പേര്? യൂണിഫോം മോഷൻ. എന്താണ്? യൂണിഫോം മോഷൻ. ശരിയല്ലേ? യൂണിഫോം മോഷൻ. എക്സാമ്പിൾ വേണോ? എക്സാമ്പിൾ നമ്മുടെ ക്ലോക്കിനകത്ത് സെക്കൻഡ് സൂചി, അല്ലെ? 12-നകത്തും തുടങ്ങി ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി തിരിച്ചുവിടത്താൻ എത്ര എടുക്കും? എത്ര നേരം എടുക്കും? 60 സെക്കൻഡ്. ഈ 60 സെക്കൻഡ് കൊണ്ട് അത് എത്ര കവർ ചെയ്തത്? 360 ഡിഗ്രി, അല്ലെ? ഒരു പോയിന്റ് ചുറ്റുള്ള ആംഗിൾ 360 ഡിഗ്രി ആണോ? അപ്പം ഓരോ 60 സെക്കൻഡ് ഇത് തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കും, അല്ലെ? അപ്പൊ നോക്കിയേ, ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമിൽ കവർ ചെയ്യുന്ന ഡിസ്പ്ലേസ്മെന്റ് എന്നുള്ള രീതിയിൽ, അല്ലെ? മോഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ വേറൊരു കാര്യമുണ്ട്, സർക്കുലർ മോഷനായിട്ട് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുന്ന് തുടങ്ങി ഇവിടെ തന്നെ വന്നാൽ, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? ഇവിടുന്നാണ് തുടങ്ങുന്നത്, ഇവിടെ തന്നെ കറങ്ങി തിരിച്ചു വന്നാൽ അവിടെ ഡിസ്പ്ലേസ്മെന്റ് 0. ഓക്കെ, സോറി, ഡിസ്പ്ലേസ്മെന്റ് 0 ആണ്. കറക്റ്റാ, അല്ലെ? യൂണിഫോമിറ്റി കാണിക്കാൻ വേണ്ടിയാണ് ഈ യൂണിഫോം മോഷൻ പറഞ്ഞത് കേട്ടോ, അല്ലെ? ഓരോ 60 സെക്കൻഡിലും ഇവിടെ 360 ഡിഗ്രി ഇത് കവർ ചെയ്യുന്നുണ്ട്, അല്ലെ? ആദ്യത്തെ 60 സെക്കൻഡ് 360 ഡിഗ്രി, അടുത്ത 60 സെക്കൻഡ് കൊടുത്ത് അപ്പോഴും 360 ഡിഗ്രി, ഇങ്ങനെ അല്ലെ? ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഇവിടെ കവർ ചെയ്യുന്നത് കറക്റ്റ് ആണ്. 60 സെക്കൻഡ് കൊടുത്താൽ 360 ഡിഗ്രി വെച്ച് കറങ്ങിക്കൊണ്ടേ ഇരിക്കുക. മനസ്സിലായേ? പ്രശ്നമില്ലെന്ന് വിചാരിക്കും. ഓക്കെ, മുന്നോട്ട് പോവാം. അപ്പൊ ഇതിന്റെ ആൻസർ എന്താ? യൂണിഫോം മോഷൻ ആട്ടോ. യൂണിഫോം മോഷൻ എന്ന് വെച്ചാൽ എന്താ? ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമില് എന്ത് ചെയ്യുന്നു? ഈക്വൽ ഡിസ്പ്ലേസ്മെന്റ് കവർ ചെയ്യും. ഈക്വൽ ഡിസ്പ്ലേസ്മെന്റ്സ് ഇൻ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം, അതിന് വിളിക്കുന്ന പേര് യൂണിഫോം മോഷൻ കേട്ടോ. കിട്ടിയല്ലോ? ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈമില് ഈക്വൽ ഡിസ്പ്ലേസ്മെന്റ് വിളിക്കുന്ന പേര് യൂണിഫോം മോഷൻ. ക്ലിയർ ആണ്? അത് നോക്ക്, എ ബോഡി കവേഴ്സ് അൺഈക്വൽ, ഈക്വൽ അല്ല അൺഈക്വൽ. ഈക്വൽ ആയിരുന്നെങ്കിൽ യൂണിഫോം, അൺഈക്വൽ ആണെങ്കിൽ നോൺ യൂണിഫോം മോഷൻ. എ ബോഡി കവേഴ്സ് അൺഈക്വൽ ഡിസ്പ്ലേസ്മെന്റ് ഇൻ ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം. ഈക്വൽ ഇന്റർവെൽ ഓഫ് ടൈം കൊടുക്കാണ്, പക്ഷേ ഡിസ്പ്ലേസ്മെന്റ് കവർ ചെയ്യുന്ന ഈക്വൽ അല്ല. മനസ്സിലായോ? അപ്പൊ എന്താണ്? നോൺ യൂണിഫോം മോഷൻ. ക്ലിയർ ആണ്? പ്രശ്നമില്ല. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഡസ് നോട്ട് ബിലോങ് ടു ദ ഗ്രൂപ്പ്? കുറച്ച് ആളുകളെ തന്നിട്ടുണ്ട്, വെലോസിറ്റി, ആക്സലറേഷൻ, സ്പീഡ്, ഡിസ്പ്ലേസ്മെന്റ്. നേരത്തെ ഈ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തതാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കും. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഡസ് നോട്ട് ബിലോങ്സ് ടു ദ ഗ്രൂപ്പ്? നോക്കിയേ, വെലോസിറ്റി, ആക്സലറേഷൻ, ഡിസ്പ്ലേസ്മെന്റ്, സ്പീഡ്. ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്ത ആര്, അല്ലെങ്കിൽ ഗ്രൂപ്പിനകത്ത് കൊള്ളിക്കാൻ പറ്റാത്ത ആര്? യൂണിറ്റ് വെച്ച് എഴുതുകയാണെങ്കിൽ ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുകയാണ്. യൂണിറ്റ് വെച്ച് എഴുതുകയാണെങ്കിൽ വെലോസിറ്റിയുടെ മീറ്റർ പെർ സെക്കൻഡ്, ആക്സലറേഷൻ്റെ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ, സ്പീഡിൻ്റെ മീറ്റർ പെർ സെക്കൻഡ്, ഡിസ്പ്ലേസ്മെന്റ് മീറ്റർ. അപ്പൊ യൂണിറ്റ് വെച്ചിട്ടല്ല, ഡയമെൻഷൻ വെച്ചിട്ടും അല്ല. കാര്യം ഇത് LT⁻⁻1, ഇത് LT⁻², ഇത് LT⁻⁻1, ഇത് L. അപ്പൊ ഡയമെൻഷൻ വെച്ചും അല്ല. പിന്നെ ഇത് ഏത് കാറ്റഗറി പെടുത്താം? അപ്പൊ നമ്മൾ ഇത് സ്കെയിലർ ആണോ വെക്ടർ ആണോ നോക്കണം. മനസ്സിലായോ? ഇതിനകത്ത് വെക്ടർ ക്വാണ്ടിറ്റി ഉണ്ട്. ആരൊക്കെയാ? വെലോസിറ്റി വെക്ടർ ക്വാണ്ടിറ്റി, ആക്സലറേഷൻ വെക്ടർ ക്വാണ്ടിറ്റി, ഡിസ്പ്ലേസ്മെന്റ് വെക്ടർ ക്വാണ്ടിറ്റി. സ്കെയിലാർ ക്വാണ്ടിറ്റി ഉണ്ട്, ഒരേ ഒരാൾ. ആരാത്? സ്പീഡ്. അപ്പൊ സ്പീഡാണ് ഇവിടുത്തെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ? സ്പീഡാണ് ഇവിടുത്തെ ആൻസർ. ഓക്കെ, പ്രശ്നമില്ലാന്ന് വിചാരിക്കും. ഉണ്ടോ? മുന്നോട്ട് പോവാം. അടുത്തത്, വാട്ട് ഈസ് ആക്സലറേഷൻ ഓഫ് എ കാർ വിച്ച് ഈസ് സ്റ്റാർട്ടഡ് ഫ്രം റെസ്റ്റ് ആൻഡ് അക്വയർഡ് വെലോസിറ്റി ഓഫ് 40 മീറ്റർ പെർ സെക്കൻഡ് ഇൻ 8 സെക്കൻഡ്? നല്ല ക്വസ്റ്റ്യൻ. നോക്കിയത് എങ്ങനെ ചെയ്യുന്നത് നോക്കിക്കോ. കണ്ടുപിടിക്കേണ്ടത് എന്തുവാ? ആക്സിലറേഷൻ. ആക്സിലറേഷൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുവാ? ചേഞ്ച് ഇൻ വെലോസിറ്റി ഡിവൈഡഡ് ബൈ ടൈം. ഇതാണ് ഇക്വേഷൻ, അല്ലേ? അതായത് ഫൈനൽ വെലോസിറ്റി മൈനസ് ഇനിഷ്യൽ വെലോസിറ്റി ബൈ ടൈം എന്നാണ് വരേണ്ടത്. ഓക്കെ, ഇതാണ് ആക്സിലറേഷൻ ഇക്വേഷൻ കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, പ്രശ്നമില്ലേ? നോക്കിക്കോണേ, ഇവിടെ എന്തൊക്കെയാ തന്നിരിക്കുന്നത്? വാട്ട് ഈസ് ആക്സലറേഷൻ ഓഫ് എ കാർ? ഒരു കാർ എവിടുന്ന സ്റ്റാർട്ട് ചെയ്ത? റെസ്റ്റിൽ നിന്ന്. അപ്പൊ ഇനിഷ്യൽ വെലോസിറ്റി എത്ര? 0 മീറ്റർ പെർ സെക്കൻഡ് ആണ്. കണ്ടോ? അക്വയർഡ് വെലോസിറ്റി ഓഫ് 40 മീറ്റർ, അല്ലെ? ഫൈനൽ വെലോസിറ്റി എത്ര? 40 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതിന് വേണ്ടി വന്ന സമയം എന്ന് പറയുന്നത് 8 സെക്കൻഡ് ആണ്. ഇങ്ങനെയാണെങ്കിൽ ആക്സലറേഷൻ കാണാൻ പറഞ്ഞാൽ ചെയ്ത് കണ്ടുപിടിച്ചൂടായോ നമുക്ക്? സോ നോക്കിക്കോ, ആക്സലറേഷൻ ഇസ് ഈക്വൽ ടു എന്ത് കിട്ടും? ഫൈനൽ വെലോസിറ്റി മൈനസ് ഇനീഷ്യൽ വെലോസിറ്റി ബൈ ടൈം. ഫൈനൽ വെലോസിറ്റി ഇവിടെ എത്ര?
40 മൈനസ് ഇനിഷ്യൽ വെലോസിറ്റി എത്ര 0 ബൈ ടൈം എത്ര 8 സെക്കൻഡ് ശരിയല്ലേ 40 മൈനസ് 0 40 തന്നെ ബൈ 8 എത്ര കിട്ടും 5 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആൻസർ ആയിരുന്നു. ഇപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ വരുന്നത് 5 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ കിട്ടിയോ. അപ്പൊ നോക്കിയേ വാട്ട് ഈസ് ആക്സലറേഷൻ ഓഫ് എ കാർ ഒരു കാറിന്റെ ആക്സലറേഷൻ എന്ത് വിച്ച് ഈസ് സ്റ്റാർട്ടഡ് ഫ്രം റെസ്റ്റിൽ നിന്ന് തുടങ്ങി എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇനിഷ്യൽ വെലോസിറ്റി 0 അല്ലെ. ഒരു വണ്ടി ഒരു വെലോസിറ്റിയോട് പോയിട്ട് അത് റെസ്റ്റിലായി എന്ന് പറഞ്ഞാൽ ഫൈനൽ വെലോസിറ്റി 0. അപ്പൊ റെസ്റ്റ് എന്ന് കേട്ടാൽ വെലോസിറ്റി 0 എന്ന് ഉറപ്പിച്ചോണം കേട്ടോ. റെസ്റ്റ് ഓക്കെ. അപ്പൊ ഇവിടുത്തെ ആൻസർ എത്ര വരുന്നത് 5 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ക്ലിയർ ആണ്. പ്രയാസമില്ല. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പ്രയാസം ഇല്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റും ഉറപ്പാ. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എ ലോറി ട്രാവലിംഗ് വിത്ത് എ വെലോസിറ്റി ഓഫ് 30 മീറ്റർ പെർ സെക്കൻഡ് came to rest in 5 seconds. അപ്പൊ ഇവിടെ നോക്കിയേ ഇവിടെ ക്വസ്റ്റ്യൻ എങ്ങനെയാ തുടങ്ങുന്നത് ഇവിടെ ലോറിയുടെ കാര്യം പറയും അല്ലെ. വെലോസിറ്റി തന്നിട്ടുണ്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വെലോസിറ്റി തന്നിട്ടുണ്ട് കണ്ടുപിടിക്കേണ്ട എന്താണ് ആക്സലറേഷൻ ആണ്. അപ്പം സെയിം ഇക്വേഷൻ ആണ് ആക്സലറേഷൻ ഇസ് ഈക്വൽ ടു ഫൈനൽ വെലോസിറ്റി മൈനസ് ഇനിഷ്യൽ വെലോസിറ്റി ബൈ ടൈം വരണ്ടേ. ഓക്കെ ശ്രദ്ധിച്ചോണേ ഇനിഷ്യൽ വെലോസിറ്റി എത്ര 30 മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ ഫൈനൽ വെലോസിറ്റി എത്ര 0 മീറ്റർ പെർ സെക്കൻഡ്. മനസ്സിലാവാത്തവരൊന്ന് നോക്കിക്കേ ക്വസ്റ്റ്യൻ. ലോറി ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അന്നേരമുള്ള വെലോസിറ്റി 30 മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലെ. കെയിം ടു റെസ്റ്റ് ആണ് റെസ്റ്റിലേക്ക് വരുന്നു. അപ്പൊ ഫൈനൽ വെലോസിറ്റി 0. അതിനെടുക്കുന്ന സമയം 5. ഫൈനൽ വെലോസിറ്റി 0 ആണ്. അതിനെടുത്ത സമയം 5 സെക്കൻഡ് ആണ്. കണ്ടുപിടിക്കേണ്ട ആക്സലറേഷൻ ആണ്. സോ ആക്സലറേഷൻ ആണ് എന്തോ ചെയ്യണം ആക്സലറേഷൻ ഇസ് ഈക്വൽ ടു ഫൈനൽ വെലോസിറ്റി 0 കൊടുക്കേണ്ട ആദ്യം മൈനസ് 30 ഡിവൈഡ് ബൈ ടൈം എന്ന് പറയുന്നത് 5. സോ മൈനസ് 30 ഡിവൈഡ് ബൈ 5 ആൻസർ ഇത് കിട്ടും -6 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് കിട്ടും. മൈനസ് വരും. ചിലർക്ക് സംശയം വരെ മൈനസ് വരും. ആക്സലറേഷൻ വെക്ടർ ക്വാണ്ടിറ്റിയാണ്. ഈ മൈനസ് എന്ന് പറഞ്ഞതിന്റെ ഡയറക്ഷനെ കാണിക്കുന്നത് മൈനസ് വരും. ഓക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നേ. എ ലോറി ട്രാവലിംഗ് വിത്ത് എ വെലോസിറ്റി ഓഫ് 30 മീറ്റർ പെർ സെക്കൻഡ് കെയിം ടു റെസ്റ്റ് ഇൻ 5 സെക്കൻഡ്. വാട്ട് ഈസ് ഇറ്റ്സ് ആക്സലറേഷൻ? ആക്സലറേഷൻ എത്ര -6 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഓക്കെ മനസ്സിലാവുമല്ലോ. ഓക്കെ ആണല്ലോ. മുന്നോട്ട് പോവാം. ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോ. വാട്ട് ഈസ് ഡിസ്പ്ലേസ്മെന്റ് ഓഫ് എ കാർ ഇൻ 30 സെക്കൻഡ് ഇഫ് ഇറ്റ് ഈസ് ട്രാവലിംഗ് വിത്ത് എ വെലോസിറ്റി ഓഫ് 15 മീറ്റർ പെർ സെക്കൻഡ്. എന്തോ കണ്ടുപിടിക്കേണ്ടത് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കണം. എന്തൊക്കെയാ തന്നിരിക്കുന്നേ ടൈം തന്നിട്ടുണ്ട് എത്ര 30 സെക്കൻഡ്. വെലോസിറ്റി തന്നിട്ടുണ്ട് എത്ര 15 മീറ്റർ പെർ സെക്കൻഡ്. കണ്ടുപിടിക്കേണ്ടത് ഡിസ്പ്ലേ. നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട് വെലോസിറ്റി ഈസ് ഈക്വൽ ടു എന്താണ് പഠിച്ചു വെച്ചേക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം എന്ന് പഠിച്ചിട്ടുണ്ട്. ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പം ഡിസ്പ്ലേസ്മെന്റ് ഈസ് ഈക്വൽ ടു എന്തായിരിക്കും അപ്പം ഇതിന് ഇങ്ങോട്ട് ഗുണിച്ചാൽ പോരാ വെലോസിറ്റി ഇൻറ്റു ടൈം എന്നാവും. ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ഡിസ്പ്ലേസ്മെന്റ് ആണ്. സോ വെലോസിറ്റി എത്ര 15 ഇൻറ്റു ടൈം എത്ര 30. 15 ഇൻറ്റു 30 നോക്കി 15 ഇൻറ്റു 3 45. ഒരു 0 കൂടി ഇട്ടാൽ 450. അത്രയും 3 എന്താ മീറ്റർ. അപ്പൊ 450 മീറ്റർ വരെ. ഒന്നുകൂടി കണ്ടുപിടിക്കേണ്ടത് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഓക്കെ അല്ലെ. യെസ് തന്നിരിക്കുന്ന ക്വാണ്ടിറ്റി എന്തൊക്കെയാ വെലോസിറ്റി തന്നിട്ടുണ്ട് അതുപോലെ ടൈമും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏതാ ഡിസ്പ്ലേസ്മെന്റ് ഈസ് ഈക്വൽ ടു വെലോസിറ്റി ഇൻറ്റു ടൈം ചെയ്താൽ മതി. വെലോസിറ്റി ടൈം കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും ഡിസ്പ്ലേസ്മെന്റ് കിട്ടും. വെലോസിറ്റി ടൈം കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും ഡിസ്പ്ലേസ്മെന്റ് കിട്ടും. ഇത്രയേ ഉള്ളൂ. വേറെ കാര്യമൊന്നുമില്ല. വെലോസിറ്റി ടൈം കൊണ്ട് ഗുണിക്കും. വെലോസിറ്റി കൊണ്ട് ടൈം കൊണ്ട് ഗുണിച്ച് 450 മീറ്റർ കിട്ടും. ഉത്തരം അതാ. അപ്പൊ ആൻസർ ചെയ്താൽ 450 മീറ്റർ കഴിഞ്ഞു. ഓക്കെ പ്രശ്നമില്ലേ. അടുത്ത ക്വസ്റ്റ്യൻ പോവാം. നമുക്ക് ഫൈൻഡ് ദ ഓഡ് വൺ ഔട്ട്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കുറെ ചെയ്തുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറഞ്ഞാട്ടെ. സ്പീഡ് ഉണ്ട് ആക്സലറേഷൻ ഉണ്ട് വെലോസിറ്റി ഉണ്ട് ഡിസ്പ്ലേസ്മെന്റ്. പെട്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാണല്ലോ ആൻസർ എന്താണ് സ്പീഡാണ്. കാര്യം എന്താ സ്കെയിലാർ ക്വാണ്ടിറ്റി. ബാക്കി എല്ലാവരും വെക്റ്റർ ക്വാണ്ടിറ്റി. ആക്സലറേഷൻ വെലോസിറ്റി ഡിസ്പ്ലേസ്മെന്റ് വെക്റ്റർ ക്വാണ്ടിറ്റി ആണ് കേട്ടോ. കുഴപ്പമില്ല. ഓക്കെ മുന്നോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ പെട്ടെന്ന് നീയാവേ ഫൈൻഡ് ദ ഓഡ് വൺ ഔട്ട്. വീണ്ടും ഓഡ് വൺ ഔട്ട് നോക്ക്. ഡിസ്റ്റൻസ് ടൈം
സ്പീഡ്, ആക്സിലറേഷൻ പറ, ഒറ്റയടിക്ക് പറ, പെട്ടെന്ന് പറ. ആദ്യത്തെ 3 സ്കെയിലാർ ക്വാണ്ടിറ്റി, അവസാനം വന്ന ആള് പിക്ചർ ക്വാണ്ടിറ്റി. പരിപാടി കഴിഞ്ഞില്ലേ? പറഞ്ഞേ, പരിപാടി കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഈ 3 പേരും സ്കെയിലാർ ക്വാണ്ടിറ്റി. ഒറ്റയ്ക്ക് കിടക്കുന്ന ആള് പിക്ചർ ക്വാണ്ടിറ്റി. ആരാ? ആക്സിലറേഷൻ. പരിപാടി കഴിഞ്ഞു. ഫൈൻഡ് ദ ഓർഡർ. അപ്പൊ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കും കേട്ടോ. അപ്പൊ നമ്മൾ കുറെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന വഴി ഈ എക്സാമ്പിൾ വഴി നിങ്ങൾ പഠിച്ചോളൂ. സ്കെയിലാർ, വെക്ടർ ഇത് നിങ്ങൾക്ക് പരിചയമാവും. അതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, വീണ്ടും നോക്കൂ. ഒബ്സർവ് ദ ഫിഗർ, അല്ലെ? ഫിഗർ നോക്കാൻ. ഷോയിങ് ദ പാത്ത് ഓഫ് എ ബോഡി വിച്ച് സ്റ്റാർട്ടഡ് ഫ്രം എ ആൻഡ് മൂവ്ഡ് ടു സി ത്രൂ ബി. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചോണം, ഫിഗറിനകത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന്. എയിൽ നിന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് സിയിലേക്ക് എത്തിച്ചേർന്ന ഒരു ബോഡിയുടെ കാര്യം പറയും. അത് ഏത് വഴിയാ പോയത്? ബി എന്ന് പറയുന്ന വഴി കൂടെ പോയത്. ആണോ? ബി എന്ന് പറയുന്ന വഴി കൂടെ പോയത്. ഓക്കെ, യെസ്. എന്ത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? സ്പീഡ് ഓഫ് ദ ബോഡിയെ കണ്ടുപിടിക്കണ്ടേ? സ്പീഡ് കണ്ടുപിടിക്കണം. ഫിഗറിനകത്ത് നോക്കി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കാണാം. എ തൊട്ട് ബി വരെയുള്ള ദൂരം 60, അതിനെടുത്ത സമയം 6 സെക്കൻഡ്. ബി തൊട്ട് സി വരെ 40 മീറ്റർ, അതിനെടുത്ത സമയം 4 സെക്കൻഡ്. എ തൊട്ട് സി വരെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്, അതാണ് നമ്മുടെ ഡിസ്പ്ലേസ്മെന്റ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, ഇവിടെ കണ്ടുപിടിക്കേണ്ട സ്പീഡ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ പറഞ്ഞ സ്പീഡ് ഈസ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ ടൈം ചെയ്താൽ മതി. സിമ്പിൾ. ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ ടൈം. ഡിസ്റ്റൻസ് ഇവിടെ എത്ര? ഡിസ്റ്റൻസ് ഇവിടെ 60, 40 ചേരുന്നതാണ് എ തൊട്ട് സി വരെയുള്ള ഡിസ്റ്റൻസ്, അല്ലെ? എ ടു സി ആണ്, അതിന്റെയാണ് കാണേണ്ടത്. അപ്പം 60 + 40 ഡിവൈഡ് ബൈ ടൈം എത്ര എടുത്തേ? 6 + 4, അതായത് 60 + 40 100, 100/10, അല്ലെ? 100/10 എത്ര കിട്ടുന്നേ? അറിയാവോ? അറിയാലോ, എല്ലാവർക്കും അറിയാം. 100/10 എത്ര കിട്ടുന്നേ? 100/10 എന്ന് പറയുന്നത് 10 കിട്ടും, അല്ലെ? അപ്പൊ ഇവിടുത്തെ സ്പീഡ് എത്ര? 10 മീറ്റർ/സെക്കൻഡ്. ഓപ്ഷനകത്തുണ്ടോ? 10 മീറ്റർ/സെക്കൻഡ്. എളുപ്പമായിരുന്നേ. അപ്പൊ നോക്കിയ ഫിഗറിനകത്ത് നമ്മൾ എന്താ കണ്ടുപിടിച്ചത്? സ്പീഡ് കണ്ടുപിടിച്ചു, അല്ലെ? ഫിഗറിനകത്ത് എല്ലാം തന്നിട്ടുണ്ട്, അത് ഇതും കണ്ടുപിടിച്ചത്. സ്പീഡ് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ ടൈം ആണ്. ഇവിടെ ഡിസ്റ്റൻസ് മുറിച്ച് തന്നേക്കുന്നത്. അപ്പം ടോട്ടൽ ഡിസ്റ്റൻസ് നമ്മൾ ആഡ് ചെയ്യാം. 60 + 40 ആണ് ടോട്ടൽ ഡിസ്റ്റൻസ്. ടോട്ടൽ ടൈം എന്ന് പറയുന്നത് 6 + 4 ആണ്, അല്ലെ? മൊത്തത്തിൽ എന്ത് കിട്ടും? ടോട്ടൽ ദൂരം എന്ന് പറയുന്നത് 100. അതിനടുത്ത സമയം എന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ്. സോ നമ്മൾ എന്ത് ചെയ്യണം? 100/10 ചെയ്യും. അതേ ക്ലിയർ. ഓക്കെ, 10 മീറ്റർ/സെക്കൻഡ് ആൻസർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒബ്സർവ് ദ ഫിഗർ. സെയിം ഫിഗർ ആണ്. ഒബ്സർവ് ദ ഫിഗർ എന്ന് കൊടുത്തിട്ടുണ്ട്, അല്ലെ? ഈ ഫിഗറിനെ എന്ത് ചെയ്യാൻ പോവാ? കാൽക്കുലേറ്റ് വെലോസിറ്റി കണ്ടുപിടിക്കുമ്പോൾ വെലോസിറ്റി കണ്ടുപിടിക്കാൻ ഇക്വേഷൻ പറഞ്ഞോട്ടെ. വെലോസിറ്റി ഈസ് ഈക്വൽ ടു, സിമ്പിള് പറ, ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡ് ബൈ ടൈം. ഡിസ്പ്ലേസ്മെന്റ് എത്ര? ഇവിടെ തൊട്ട് ഇവിടെ വരല്ലേ? 70. ടൈം എത്ര എടുത്തത്? 10, ശരിയല്ലേ? 70/10 എത്ര കിട്ടും? 7. അത്രയും മീറ്റർ/സെക്കൻഡ് ആണോ? കുഴപ്പമില്ലേ? അപ്പൊ ആൻസർ എന്താ പറഞ്ഞത്? 7 മീറ്റർ/സെക്കൻഡ് കേട്ടോ. മീറ്റർ/സെക്കൻഡ് കേട്ടോ. അപ്പൊ നോക്കിയേ, കാണാലോ, വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡ് ബൈ ടൈം ആണ്, ശരിയല്ലേ? ഡിസ്പ്ലേസ്മെന്റ് ഇവിടെ 70 ആണോ? 70/10. 70/10 എത്ര? 7 മീറ്റർ/സെക്കൻഡ്. നമ്മൾ കറക്റ്റ് ചെയ്തത് 7 മീറ്റർ/സെക്കൻഡ്. ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദ ന്യൂമറിക്കൽ റേഷ്യോ ഓഫ് ഡിസ്റ്റൻസ് ടു ഡിസ്പ്ലേസ്മെന്റ്. ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള റേഷ്യോ ഉണ്ട്. നോക്കിക്കൊണ്ട് ഒരു എക്സാമ്പിൾ നോക്കാം. എയിൽ നിന്ന് ബിയിലേക്ക് നമുക്ക് പോവാം, അല്ലെ? ഈ കേസ് നോക്കി, ഇവിടെ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും തുല്യമാണ്. അപ്പൊ നമ്മളിവിടെ ഡിസ്റ്റൻസ് ചുമ്മാ ഒരു വാല്യൂ ഇട്ട് കൊടുക്കുകയാണ്, 5 മീറ്റർ. ഇവിടെ തൊട്ട് ഇവിടെ വരെ 5 മീറ്റർ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ചുമ്മാതെ 5 മീറ്റർ ഡിവൈഡ് ബൈ 5 മീറ്റർ എടുത്ത് നമുക്ക് എത്ര കിട്ടും? 1 കിട്ടും. അപ്പൊ ഇവിടെ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള റേഷ്യോ ഇവിടെ എത്ര കിട്ടുന്നേ? എത്ര? 1 കിട്ടും. ഓക്കെ, 1. ഇനി നോക്കിക്കുവാണ്, ഏതാണ്ട് ഇത് എയിൽ നിന്ന് ബിയിലേക്ക് പോയി ഇങ്ങനെയാന്ന് വിചാരിക്കും, വേറൊരു വഴിയാ, ഇങ്ങനെ കറങ്ങിയാ പോയെ. ഇങ്ങനെ പോയപ്പോ ഇവിടെ നല്ല ദൂരം വന്നു, ഒരു 20 വന്നു, 20 മീറ്റർ. അപ്പൊ 20 മീറ്റർ വന്ന് നമ്മളിവിടെ റേഷ്യോ എടുത്താലോ? ഡിസ്പ്ലേസ്മെന്റ് ഡിസ്റ്റൻസ് 20, ഡിസ്പ്ലേസ്മെന്റ് 5, നമ്മൾ റേഷ്യോ എടുത്ത് എത്ര കിട്ടും? 4. അപ്പൊ നോക്കിയേ, ഡിസ്റ്റൻസ് എല്ലായ്പ്പോഴും ഒന്നെങ്കിൽ ഡിസ്റ്റൻസ് ഡിസ്പ്ലേസ്മെന്റ് തുല്യമാകാം, അല്ലെങ്കിൽ എന്താണ്? അതിനെക്കാട്ടിയും കൂടുതലാണ്. ഇതാണ് റിലേഷൻ. ഇത് ഓർത്തിരിക്കണം. എന്താണ് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റ്? എന്താണ് പോയിന്റ്? ശ്രദ്ധിക്കണം. എന്താണ്? ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്
ഡിസ്പ്ലേസ്മെന്റിന് തുല്യമായി വിരിക്കുക, അതിനെക്കാട്ടി എപ്പോഴും കൂടുതലായിരിക്കുക ചെയ്യും. മനസ്സിലായോ? ഒന്നെങ്കിൽ തുല്യം അല്ലെങ്കിൽ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ റേഷ്യോ എടുക്കുമ്പോഴോ, റേഷ്യോ എടുക്കുമ്പോൾ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒന്നെങ്കിൽ 1 വരാം അല്ലെങ്കിൽ മോർ ദാൻ 1 വരാം. ഇതാണ് നമ്മുടെ സംഖ്യ. പിടികിട്ടിയോ? പിടികിട്ടി. ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേ. റേഷ്യോ ഓഫ് ഡിസ്റ്റൻസ് ടു ഡിസ്പ്ലേസ്മെന്റ്. ഡിസ്റ്റൻസ് ഡിസ്പ്ലേസ്മെന്റ് റേഷ്യോ നോക്കുമ്പോൾ എങ്ങനെ വരുന്നേ അല്ലെ? ഈക്വൽ ടു 1 ഓർ മോർ ദാൻ അല്ലെ? ഒന്നിനേക്കാൾ കൂടുതലോ ഒന്നിന് തുല്യമായിട്ടോ വരും. ഇതാണ് റിലേഷൻ ഓഫ് ഇമ്പോർട്ടൻറ്റ്. ഇതേ ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കുന്നത് വിചാരിക്കും. തിരിച്ച് എങ്ങനെ? റേഷ്യോ ഓഫ് ഡിസ്പ്ലേസ്മെന്റ് ടു ഡിസ്റ്റൻസ് എന്നായിരുന്നെങ്കിൽ എങ്ങനെ വന്നേനെ? തിരിച്ചു വന്നേനെ അല്ലെ? ഈക്വൽ ടു 1 അത് വരാം, ഓർ ലെസ് ദാൻ 1 എന്ന് പറഞ്ഞേ അല്ലെ? അതായത് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒന്നെങ്കിൽ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ എവിടെ വരെ വരാം? ഈക്വൽ ആയിട്ട് വരാം. ഈക്വൽ ആയിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ എന്താ, എപ്പോഴും ആരെക്കാട്ടിയും കുറവായിരിക്കും? നമ്മുടെ ഡിസ്റ്റൻസിനെക്കാട്ടി ആര് കുറവായിരിക്കും? ഡിസ്പ്ലേസ്. മനസ്സിലായി? പ്രശ്നമില്ലേ? അപ്പൊ ഇതാണ് ആൻസർ. തിരിച്ചും മറിച്ചും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ചെയ്തോണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ. ഇഫ് എ മാൻ ഗോസ് 10 മീറ്റർ ടുവേർഡ്സ് നോർത്ത്. ചുമ്മാ നോക്കാം. ഏതാ നോർത്ത്? നോർത്ത്. ഇത് സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. ഓക്കെ, എന്താ പറയുന്നത്? ഒരു മനുഷ്യൻ 10 മീറ്റർ എങ്ങോട്ട് പോകുന്നു? 10 മീറ്റർ നോർത്തിലോട്ട് പോകുന്നു. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് എങ്ങോട്ട് പോവാ? 20 മീറ്റർ ടുവേർഡ്സ് ഈസ്റ്റ്. ഇവിടുന്ന് 20 മീറ്റർ ഇങ്ങോട്ട് പോവാണ്, ഈസ്റ്റിലേക്ക് പോവാം. എന്നിട്ട് അവിടെ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് കാണാൻ എന്താ ചെയ്താൽ മതി? ഇതങ്ങ് കണ്ടുപിടിച്ചാൽ മതി. ആണ് ഡിസ്പ്ലേസ്മെന്റ്. ഇനിഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനും തമ്മിലുള്ള സ്ട്രേറ്റ് ലൈൻ. ഒരുപാട് പേർക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ. എങ്ങനെ കണ്ടുപിടിക്കും? എങ്ങനെ പൈതഗോറസ് തിയറം അല്ലെ? ഇതിന്റെ സ്ക്വയർ പ്ലസ് ഇതിന്റെ സ്ക്വയർ എടുത്തിട്ട് റൂട്ട് അടിച്ചാൽ മതി അല്ലെ? ഈ സൈഡ് എന്ന് പറയും. അപ്പൊ ഈ സൈഡ് അല്ലെ ഡിസ്പ്ലേസ്മെന്റ് കാണാൻ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താ? റൂട്ട് ഓഫ് 10ന്റെ സ്ക്വയർ പ്ലസ് 20 സ്ക്വയർ. അന്ന് 10ന്റെ സ്ക്വയർ എത്ര വരുന്നത്? 10ന്റെ സ്ക്വയർ 100 അല്ലേ? അന്ന് ശരിയല്ലേ? 20യുടെ സ്ക്വയർ എത്ര വരുന്നത്? 400. എത്ര കിട്ടും? റൂട്ട് 500 എന്ന് കിട്ടും അല്ലെ? റൂട്ട് 500 എന്ന് വെച്ചാൽ എത്ര? റൂട്ട് 500 അല്ലെ? റൂട്ട് 25 എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര? 625 അല്ലെ? 25.5 അതിലും കൂടുതൽ. 30 എന്ന് പറയുന്നത് 900 വരും അല്ലെ? 22.5 22.4 സിസ്റ്റം ഒക്കെ വരുമ്പോൾ റൂട്ട് 500. സോ ആൻസർ ഏതാ? 22.5. ഓക്കെ, പ്രശ്നമില്ലേ? ഇതാണ് ആൻസർ. ചെയ്ത് നോക്കണേ നിങ്ങളും. ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾ PSC പരീക്ഷയ്ക്ക് ഒത്തിരി ചെയ്യുന്നതായിരിക്കും, മാത്സിനകത്തൊക്കെ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലെ? നോർത്ത് സൗത്ത് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫിഗർ ഒക്കെ വരച്ചിട്ട് ചെയ്താൽ മതി അല്ലെ? ഇത് നോർത്ത് ആണെന്ന് എടുക്കും അല്ലെ? അത് വെച്ചിട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു സ്ട്രക്ചർ കിട്ടിയാൽ മതി. നോർത്ത്, സൗത്ത്, ഈസ്റ്റ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ശരി. അടുത്ത നോക്കി, ഏരിയ അണ്ടർ വെലോസിറ്റി ടൈം ഗ്രാഫ് കീസ്. വളരെ ഇമ്പോർട്ടൻറ്റ്. ഏരിയ അണ്ടർ വെലോസിറ്റി ടൈം ഗ്രാഫ് കീസ്. ഞാനിത് ഗ്രാഫ് വരയ്ക്കുമ്പോൾ ഇത് വെലോസിറ്റി, ഇത് ടൈമുള്ള ഗ്രാഫ്. വെലോസിറ്റി ടൈം ഗ്രാഫ് ഇന്നത്തെ ഞാൻ കോൺസ്റ്റന്റ് വെലോസിറ്റി ഒരു ഗ്രാഫ് വരും. ചുമ്മാ വരച്ചതാണ്, ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ ഏരിയ കാണാൻ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഇത്രയും സ്ഥലം ഏരിയ ആയിട്ട് വരണം. ഇതിപ്പോ എന്തോ ഷേപ്പ്? ഇത് ഷേപ്പ് റെക്ടാങ്കിൾ ആണല്ലേ? ശരിയല്ലേ? റെക്ടാങ്കിളിന്റെ ഏരിയ കാണാൻ പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ എന്ത് ചെയ്താൽ മതി? ലെങ്തിന്റെ ബ്രെഡ്ത്ത്. അപ്പൊ ഇത്രയും സ്ഥലം എന്തിനാണ് കാണിക്കുന്നത്? വെലോസിറ്റി. ഇത്രയും സ്ഥലം എന്തിനാണ് കാണിക്കുന്നത്? ടൈം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? വെലോസിറ്റി ടൈം കൊണ്ട് ഗുണിച്ചാൽ. വെലോസിറ്റി ടൈം കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്തുവാ കിട്ടുന്നത്? ഡിസ്പ്ലേസ്മെന്റ് അല്ലേ? അപ്പൊ നോക്കി, ഏരിയ അല്ലെ? ഇതായിരുന്നു വെലോസിറ്റി ടൈം ഗ്രാഫ്. ഈ വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ ഏരിയ എടുത്തപ്പോൾ നമുക്ക് എന്തോ കിട്ടിയത്? ഏരിയ അണ്ടർ വെലോസിറ്റി ടൈം ഗ്രാഫ് എടുത്തപ്പോൾ എന്തോ കിട്ടിയത്? ഡിസ്പ്ലേസ്മെന്റ്. മനസ്സിലായോ? അപ്പൊ ആൻസർ എന്താ? ഏരിയ അണ്ടർ വെലോസിറ്റി ടൈം ഗ്രാഫ് ഗീവ്സ്. ആൻസർ എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ആട്ടോ. പഠിച്ചോ? ഏരിയ അണ്ടർ വെലോസിറ്റി ടൈം ഗ്രാഫ് ഗീവ്സ് ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, ക്ലിയർ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക്, ഏരിയ അണ്ടർ ആക്സലറേഷൻ ടൈം ഗ്രാഫ്. നിങ്ങൾ പറയണം, നിങ്ങൾ കണ്ടുപിടിക്കണം. വേഗം ചെയ്തേ. ഒന്ന് നോക്കിക്കേ, കിട്ടുന്നു അറിയാലോ. അറിയാലോ. ആക്സലറേഷൻ ടൈം ഗ്രാഫ് വരയ്ക്കാൻ പോവാം. ഇവിടെ ആക്സലറേഷൻ കൊണ്ട് കഴിഞ്ഞു. ഓക്കെ, ഇതിന്റെ ഏരിയ കാണണം. ആണോ? നോക്കിയേ, ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ
ആക്സലറേഷൻ ഇൻറ്റു ടൈം വരും. ശരിയാണോ? ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വെലോസിറ്റി ഈസ് ഈക്വൽ ടു ആക്സലറേഷൻ ഈസ് ഈക്വൽ ടു വെലോസിറ്റി ബൈ ടൈം എന്ന് പഠിച്ചിട്ടുണ്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ ആക്സലറേഷൻ ഇൻറ്റു ടൈം എന്താണ്? ആക്സലറേഷൻ ഇൻറ്റു ടൈം എന്താ? വെലോസിറ്റി. ഓക്കെ. അപ്പൊ ഒന്നുകൂടെ അല്ലെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ. ആക്സലറേഷൻ ഇവിടെ ഉണ്ട്, ടൈം ഇവിടെ ഉണ്ട്. ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ കാണും. ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ കാണാൻ പറഞ്ഞാൽ നമ്മൾ ഗ്രാഫിനകത്ത് ഏരിയ കാണുമ്പോൾ നമ്മൾ ആക്സലറേഷൻ ഇൻറ്റു ടൈം കിട്ടുന്നത്. ആക്സലറേഷൻ ടൈം വെച്ചാൽ വെലോസിറ്റി. ക്ലിയർ? പ്രശ്നമുണ്ടോ? അപ്പൊ നോക്കിയേ, സ്ലോപ്പ് ഓഫ് പൊസിഷൻ ടൈം ഗ്രാഫ് അല്ലെ, പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് എന്ത് നൽകുന്നു? അതാണ് ക്വസ്റ്റ്യൻ. നമുക്കൊരു പൊസിഷൻ ടൈം ഗ്രാഫ് വരയ്ക്കാം അല്ലെ. നമുക്കാണേ വരച്ച അത്ര ശരിയായിട്ടില്ല, നമുക്ക് മനസ്സിലാവൂല അത്. നോക്കിയേ, പൊസിഷൻ ടൈം ഗ്രാഫാണ്. നോക്കി അതിന്റെ ചരിവ് നോക്കി, ഞാൻ എന്താ ഗ്രാഫ് ഇങ്ങനെ വരച്ചു. ഗ്രാഫ് ഇങ്ങനെ അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യാൻ പോവാ? അതിന്റെ സ്ലോപ്പ് എടുക്കാൻ പോവാ. സ്ലോപ്പ് ഇവിടെ എന്താ പൊസിഷനാണ് വരുന്നത് അല്ലേ. ഇത് x2, ഇവിടെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ x2, ഇത് x1. അപ്പൊ x2 x1, ഇവിടെ ടൈം രണ്ടാമത്തെ ടൈം അതിന്റെ t2, ഇത് t1. ഓക്കെ. അപ്പൊ ഇവിടെ സ്ലോപ്പ് എടുത്താൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്ലോപ്പ് എന്ന് പറയുന്ന പണ്ടേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്കറിയാം എന്താണ്? y2 മൈനസ് y1 ഡിവൈഡഡ് ബൈ x2 മൈനസ് x1 എന്നാണ് വരേണ്ടത്. ആണോ? ആണ് അല്ലേ? ആണല്ലോ, ആണ്. അപ്പൊ നോക്കിയേ, സ്ലോപ്പ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ എന്താ? y2 മൈനസ് y1 ഡിവൈഡഡ് ബൈ x2 മൈനസ് x1. ആണല്ലോ, ആണ്. ഇവിടെ y2 ആയിട്ട് വരുന്ന ആരാ? x2 y ആക്സിസ് അല്ലേ. x2 മൈനസ് x1 ഡിവൈഡഡ് ബൈ t2 മൈനസ് t1 വരും അല്ലേ. x2 എന്ന് വെച്ചാൽ എന്താ? പൊസിഷൻ അല്ലേ. ചേഞ്ച് ഇൻ പൊസിഷൻ ഡിവൈഡ് ബൈ ടൈം അല്ലേ. ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്താ? വെലോസിറ്റി അല്ലേ. അപ്പൊ ഇവിടെ എന്താ കിട്ടുന്നേ അല്ലേ? പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് എടുത്ത് നമുക്ക് കിട്ടുന്ന എന്ത്? വെലോസിറ്റി. ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം. ഓ, മനസ്സിലായോ? നോക്ക് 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 നോക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. x2 മൈനസ് x1, ഇവിടെ x2 വരുന്നത് എന്നിടത്ത് പോയി x2 അല്ലേ. ഇവിടെ x1, ഇവിടെ t2, ഇത് t1. അപ്പൊ x2 മൈനസ് x1 ഡിവൈഡ് ബൈ t2 മൈനസ് t1. ലോക്ക് y ആക്സിസ് രണ്ടാമത്തെ, y ആക്സിസിൽ ഒന്നാമത്തെ, x ആക്സിസിലെ രണ്ടാമത്തെ, x ആക്സിസിൽ ഒന്നാം. അപ്പൊ x2 മൈനസ് x1 ഡിവൈഡ് ബൈ t2 അല്ലേ. അപ്പം ഡെൽറ്റ എക്സ് ബൈ ഡെൽറ്റ ടി അല്ലെ. ഡെൽറ്റ എക്സ് ബൈ ഡെൽറ്റ ടി, ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം, വെലോസിറ്റി. ആവറേജ് വെലോസിറ്റി എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഓപ്ഷൻ വെലോസിറ്റി കൊടുത്തിട്ടുണ്ട്. വെലോസിറ്റി, ആവറേജ് വെലോസിറ്റി എന്നുള്ളതും ശരി തന്നെയാണ്. ഓക്കെ. അടുത്ത നോക്ക്, സ്ലോപ്പ് ഓഫ് വെലോസിറ്റി ടൈം ഗ്രാഫ്. വെലോസിറ്റി ടൈം ഗ്രാഫ് ആയിരുന്നെങ്കിലോ ഇത് നിങ്ങൾ പറ. v2, ഇവിടെ v1, ഇത് t2, ഇത് t1. നിങ്ങൾ പറ സ്ലോപ്പ് എന്തോ കിട്ടും? v2 മൈനസ് v1 ഡിവൈഡ് ബൈ t2 മൈനസ് t1. v2 മൈനസ് t1 ഡെൽറ്റ ചേഞ്ച് വെലോസിറ്റി ഡെൽറ്റ ടി അല്ലെ. ഡെൽറ്റ v ബൈ ഡെൽറ്റ വെലോസിറ്റി ബൈ ടൈം ആക്സലറേഷൻ. ആവറേജ് ആക്സലറേഷൻ എന്ന് പറഞ്ഞാലും ശരിയാണ്. സ്ലോപ്പ് ഓഫ് വെലോസിറ്റി ടൈം ഗ്രാഫ് ആൻസർ പറഞ്ഞാട്ടെ. ആക്സലറേഷൻ. ബട്ട് ആവറേജ് ആക്സലറേഷൻ എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്. അവിടെ നോക്ക്, സ്പീഡോമീറ്റർ മെഷേഴ്സ് സ്പീഡ് ഓഫ് കാർ ഇൻ അല്ലെ. സ്പീഡോമീറ്റർ മെഷർ ദ സ്പീഡ് ഓഫ് കാർ ഇൻ മതി. ഇത് വേണ്ട. കാറിൻ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? സ്പീഡോമീറ്റർ മെഷർ ദ സ്പീഡ് ഓഫ് കാർ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? മീറ്റർ പെർ സെക്കൻഡിലാണോ? സ്പീഡോമീറ്ററിനകത്ത് കണ്ടിട്ടുണ്ടോ? അല്ലേ. യെസ്. മീറ്റർ പെർ സെക്കൻഡ് അല്ല, കിലോമീറ്റർ പെർ അവർ ആണോ? ആണ്. കിലോമീറ്റർ പെർ അവർ ആണ്. കിലോമീറ്റർ പെർ അവർ കണ്ടിട്ടില്ലേ? 50 കിലോമീറ്റർ ഓടുന്നുണ്ടല്ലേ, 30 കിലോമീറ്റർ അല്ലേ. കിലോമീറ്റർ പെർ അവർ. അപ്പൊ സ്പീഡോമീറ്റർ മെഷർ സ്പീഡ് ഓഫ് കാർ ഇൻ കിലോമീറ്റർ പെർ അവർ കേട്ടോ. കിലോമീറ്റർ പെർ അവർ. കുഴപ്പമൊന്നുമില്ലേ? യെസ്. ഈ സ്പീഡോമീറ്റർ മെഷർ ചെയ്യുന്ന സ്പീഡ് എന്താണെന്ന് ചോദിക്കാം കേട്ടോ. സ്പീഡോമീറ്റർ മെഷർ ചെയ്യുന്ന സ്പീഡ് എന്താണെന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആൻസർ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് എന്ന് കേട്ടോ. ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്. എന്താണ് ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്? സ്പീഡോമീറ്റർ മെഷർ സ്പീഡ് ഓഫ് കാർ. ഏതാ? ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്. ഏത് സ്പീഡാണ് സ്പീഡോമീറ്റർ ഉപയോഗിച്ച് മെഷർ ചെയ്യുന്നതെന്ന് ചോദിക്കാം. ആൻസർ എന്താണ്? ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്. സ്പീഡോമീറ്റർ ഉപയോഗിച്ച് മെഷർ ചെയ്യുന്ന എന്ത്? ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് കേട്ടോ. ഇൻസ്റ്റന്റേനിയസ് സ്പീഡാണ് സ്പീഡോമീറ്റർ ഉപയോഗിച്ച് മെഷർ ചെയ്യുന്നത്. ഓക്കെ ആണ്. അവിടെ നോക്കിയേ, പാർട്ടിക്കിൾ മൂവ്സ് വിത്ത് യൂണിഫോം വെലോസിറ്റി. ഒരു പാർട്ടിക്കിൾ യൂണിഫോം ആയിട്ടുള്ള വെലോസിറ്റിയിൽ പോവാണ്.
യൂണിഫോം വെലോസിറ്റിയിൽ പോവുകയാണെങ്കിൽ എന്താണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്? A particle moves with uniform velocity. യൂണിഫോം ആണ് വെലോസിറ്റി എങ്കിൽ ആലോചിച്ച് നോക്കാം, ആക്സലറേഷൻ ഉണ്ടാവുമോ? ആക്സലറേഷൻ 0 ആയി. യൂണിഫോം ആണ് വെലോസിറ്റി എങ്കിൽ ആക്സലറേഷൻ 0 ആയി. ഉറപ്പിക്കാവോ? യൂണിഫോം ആണ് വെലോസിറ്റി എങ്കിൽ ആക്സലറേഷൻ 0 ആയി. മനസ്സിലായോ? എ പാർട്ടിക്കിൾ മൂവ്സ് വിത്ത് യൂണിഫോം വെലോസിറ്റി then ആക്സലറേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? 0 ആയിരിക്കും. ഉറപ്പിച്ചത് അല്ലെ? യൂണിഫോം വെലോസിറ്റി ആണെങ്കിൽ ആക്സലറേഷൻ 0. ക്ലിയർ ആണ്? ഓക്കെ അല്ലേ? യെസ്. ഓക്കെ, ശരി. അടുത്ത നോക്ക്, 1 നാനോമീറ്റർ. 1 നാനോമീറ്റർ. നാനോമീറ്റർ എന്ന് വെച്ചാൽ എന്താ അറിയാലോ? അറിയാവോ അല്ലെ? 10⁻⁻6 മൈക്രോ, -3 മില്ലി, -9 നാനോ. ഇതെന്താണ്? പൈക്കോ. പൈക്കോ, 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 പൈക്കോ. 1 നാനോമീറ്റർ എന്ന് വെച്ചാൽ എത്ര? 10⁻⁻⁻. ക്ലിയർ ആണ്? ഓക്കെ അല്ലേ? അപ്പൊ എന്താ, തിരിച്ചു വാ, വേറൊരു കാര്യം കൂടെ, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പഠിപ്പിച്ചേക്കാം. ഒരു കോഡ്, ഒരു കുഞ്ഞു കോഡ്. ഓക്കെ, എവിടെ തലത്തിൽ നോക്കിക്കോണേ, ഒരു പ്രധാനപ്പെട്ട കോഡ്, ഇമ്പോർട്ടന്റ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കോഡ് പറയാൻ പോവാ. ശ്രദ്ധിച്ചോ. ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെ നിന്ന് പഠിച്ചു. പൊസിഷൻ, വെലോസിറ്റി, ആക്സിലറേഷൻ. ഈ കാണുന്നത് പൊസിഷൻ ടൈം ഗ്രാഫിനെ സൂചിപ്പിക്കും, ഇത് വെലോസിറ്റി ടൈം ഗ്രാഫിനെ സൂചിപ്പിക്കും, ഇത് ആക്സലറേഷൻ ടൈം ഗ്രാഫിനെ സൂചിപ്പിക്കും വിചാരിക്കും. ഇങ്ങനെയാണെങ്കിൽ നോക്കിക്കോണേ, അതായത് നമ്മളുടെ പൊസിഷൻ ടൈം ഗ്രാഫിന്റെ ശ്രദ്ധിച്ചോണേ, സ്ലോപ്പ് എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? വെലോസിറ്റി. വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് എടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ആക്സലറേഷൻ. അപ്പൊ നേരെ വരയ്ക്കുന്ന എന്തുവാ? സ്ലോപ്പ്. നമുക്ക് പൊസിഷൻ ടൈം ഗ്രാഫിന് ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു. പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് കണ്ട, പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് ഓടാണ് ഇപ്പോ. സ്ലോപ്പ് ഇതാ, പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് വെലോസിറ്റി. ഇങ്ങനെ ആലോചിച്ചാൽ മതി, പൊസിഷൻ ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് വെലോസിറ്റി, വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ സ്ലോപ്പ് ആക്സലറേഷൻ. ഇനി ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ എന്താണ്? ഏരിയ. ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്ത് നൽകും? വെലോസിറ്റി നൽകും. വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്തോ നൽകും? നമുക്ക് പൊസിഷൻ നൽകാൻ ഡിസ്പ്ലേസ്മെന്റ് പഠിച്ചു വെച്ചു. ഇമ്പോർട്ടന്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ അല്ലെ 6 മാർക്കൊക്കെ നമുക്ക് ഓർമ്മയിൽ നിൽക്കണം. ഓക്കെ, ഒറ്റ മാർക്കിന്റെ ക്വസ്റ്റ്യനാ, ഒറ്റ ക്വസ്റ്റ്യൻ, ഇത്രയേ ഉള്ളൂ. സ്ലോപ്പ് ഓഫ് പൊസിഷൻ ടൈം ഗ്രാഫ് ഗീവ്സ് ദാറ്റ്, ആൻസർ വെലോസിറ്റി. സ്ലോപ്പ് ഓഫ് വെലോസിറ്റി ടൈം ഗ്രാഫ് ഗീവ്സ് ദാറ്റ്, ആൻസർ ആക്സലറേഷൻ. അല്ലെ? ആക്സലറേഷൻ ടൈം ഗ്രാഫിന്റെ ഏരിയ ഓഫ് ആക്സലറേഷൻ ടൈം ഗ്രാഫ് വെലോസിറ്റി. വെലോസിറ്റി ടൈം ഗ്രാഫിന്റെ ഏരിയ എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ പൊസിഷൻ. കാര്യം ഓക്കെയാണ്. ഇനി വേറൊരു കാര്യം കൂടെ പ്രധാനപ്പെട്ടത്, നമ്മൾ കിലോമീറ്റർ പെർ അവർ അല്ലേ, കിലോമീറ്റർ പെർ അവർ, അതിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? ഫോർ എക്സാമ്പിൾ 18 കിലോമീറ്റർ പെർ അവർ കിടക്കും അല്ലെ, ഈ 18 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ നമ്മൾ ചെയ്യുന്ന 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 5/8 വെട്ടിപ്പോയിട്ട് എന്ത് കിട്ടും? 5 മീറ്റർ പെർ സെക്കൻഡ് കിട്ടും. അതായത് 18 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ 5 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ക്ലിയർ ആണോ? അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം പറഞ്ഞു തരാം. പഠിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ടത്, എല്ലാ ക്വസ്റ്റ്യൻ വെക്കുന്നതും വരുന്ന ചില വാല്യൂസ് ആണ്. 18 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 5 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 36 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 10 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 54 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 15 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 72 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 90 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 25 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, 180 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് എത്ര വരുന്നേ? 50 മീറ്റർ പെർ സെക്കൻഡ്. ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം കേട്ടോ. മിക്കവാറും എല്ലാ പരീക്ഷയ്ക്കും ഈ വാല്യൂസ് വരും, കൺവേർട്ട് ചെയ്യും, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ. അല്ലെ? ഇതെങ്ങനെ വരുന്നതെന്ന് മനസ്സിലായോ? അതായത് 1 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത്, 1 കിലോമീറ്റർ എന്ന് വെച്ചാൽ എത്ര? 1000. 1 മണിക്കൂർ എന്ന് വെച്ചാൽ എത്ര? 3600 സെക്കൻഡ്. ഇതിപ്പോ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറി, കണ്ടോ? അല്ലെ? മീറ്ററിനകത്താക്കിയപ്പോൾ 1 കിലോമീറ്റർ 1000 മീറ്റർ അല്ലെ? 1 അവർ എന്ന് പറയുന്ന 3600 സെക്കൻഡ്. മീറ്റർ പെർ സെക്കൻഡിനകത്തോട്ട് മാറി ചെയ്ത് വെട്ടിപ്പോയി, ഇതാ 00 വെട്ടിപ്പോയി.
ഇനിയുള്ള എന്താ 10/36. ഒന്നുകൂടെ വെട്ടി 5/18. അപ്പൊ അത്രയും മീറ്റർ പെർ സെക്കൻഡ്. അതായത് 1 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 5/18 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതാണ് അങ്ങനെ 5/18 മീറ്റർ പെർ സെക്കൻഡ്. ക്ലിയർ ആണ്? പ്രശ്നമില്ലേ? ഓക്കെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, മതി. അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ മോഷൻ സ്ട്രേറ്റ് അതിനകത്ത് ചെയ്ത് കഴിഞ്ഞ് ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യും. ഓക്കെ, താങ്ക് യു.